Намаскар, Самджи. Самджи, и правоханите, я говорю, что на парни вану. Валаре не шабдама это, я нор канакне варшангла это нелане кан. Уро махава бритшам боле, махава нади боле. Ане сиуто, торну погана, уро сатте те говорю. Нам кадоволи я на погам Самджи. Турче, ты на утере, кайрингле ты на уро бантапату. Пари Самджи. Намале нертеру, тодил мейхле идти ряня. Вид, а видле тутту варен вернули стри, патранг григан вернули стри, ведь это лед тум, ола, капитале саттинде логоттум, коммунист саттинде логоттум окей донда, левачилла, а это модалалида вид тутту варен на воле данне, социалистинде виден тутту варна. Я говорю, наверное, телень его рада выкинь, норти улу. Социалист от тинде офис кади тодаги нам. А то, что адди галат то нало анжо берулапом, а вери тами тами кади гиту капова. Корчи кади ня ладору систем, уру establishment ставана маял. Тодаги ане бидиане уке рада выкнам. Миру социалистов или коммунистов или вайлем чая ундрен, уртан варна. И коммунисты гарен мухемандри айлем, абхиндра мандри айлем, матри мандри айлем, социалисты гарен айлем, капиталисты тинде ада айлем, авдея ЕС офицер мари метлу велам варна. Авде социалистам нара пуля, карна вирда стана манангал куетия сонд. Айжи, ДИИжи. Иранку кандра там бетилля. Это кандра ти кунде бетулла. Апа праваха ниттида энну параинада. Тодалип. Адине дире эндаллям правахангал андаял. Авай праваха ниттида ил алинни чернэй бету. Ивасуде ана ади нам манисла кунда. Еде дерпне бомбуру еда нюгулатне бомбуру. Нам адди манисла кандра то и праваханит тида, это варино нонда на манисла. По намада вак, намада праварти, намада манас, праваханит тида икке анугуна маки конд, тинмагале учарнанчи. Исангал паранчи учарнанчи, ян поял. А исангалун куриру малинья ма идина ткати куру. Малинингал вектти ила рувандаре падно. Правахат илла, правахам малинятто нормарженен чиино да. Ада тиричарьенда. Все намада садда бале падум, правахам малина маранан. Правахам малина малля. Рю сочанда маае рю правахат илек. Прагртия улло рю правахат илек. Ури факторил нола жалам адина то он и чирим брадад. Малина маган. Фактори критрема маюнда кидом. Адилно нориги верена жалам. Авдета малинья ума. Адас самскери кья адури правахатилек витта дарна. Малинья тине карна. Жадия маю ручани жатом. Мадабаре маю ручани жатом. Самскери чедика аде. Уже кочи, национальная пространство телеги гориал, а да партия я пространство малина мак. Праваха нитья да юлла, уже дарсена совещешта да кунду умо. Адине, венатра публицити гитан пагатине, матчуре дарсена телуда живичи уретан, авде асвостана итерун элкомбол, авне пидичали дине валипангудони ерич кундан, уре адвотайсменту гудтал. И праваха нитья да илаван малина маи крадану баки улавая малина мак. Уре кудумба вадинда праваха нитья да ил оригумбо. Айлу кхатунану подинью ондрену ре ахарам. Уре вишеша авасаратил крадану ре самманам. Окея праваха нитья да ие баатики.
അത് അലിഞ്ഞ് ചേരാൻ സമയമെടുക്കും. നിങ്ങളുടെ കുട്ടിക്ക് 20 വയസ്സുണ്ടെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ മക്കളിൽ ഒരാൾക്ക് 20 വയസ്സുണ്ടെന്ന് സങ്കല്പിക്കുക. മക്കളുണ്ടല്ലോ, എത്ര പേരുണ്ടാവും? രണ്ടുപേരുണ്ട്. അതിലൊരാൾക്കൊരു 20 വയസ്സുണ്ട്, 22 വയസ്സുണ്ടെന്ന് സങ്കല്പിക്കുക. ആ പ്രായത്തിൽ എന്താണെന്ന് വരിക, പ്രായം വെച്ചുകൊണ്ട് ഒരു ഊഹം പറഞ്ഞതാ, അതിൻ്റെ അടുത്തൊക്കെ ആയിരിക്കാൻ ചിലപ്പോൾ. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ പുസ്തകം വായിച്ചു കൊടുക്കണം പഠിക്കാൻ. എത്ര കാലമായി നിങ്ങൾ പുസ്തകം വായിച്ചു കൊടുക്കുന്നു? LKG UKG. അപ്പം ആ കാലഘട്ടത്തിൽ ഈ ബാലരമ, ബാലമംഗളം ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ച് വായിക്കാൻ കൊടുത്തിട്ടുണ്ടാവും. ശരിയാണ്, ശരിയാണ്. കൂടാതെ കുട്ടിയെ ഓരോന്ന് പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? പഠിക്കാൻ അധ്യാപകരെ വെച്ചിട്ടുണ്ടോ? പിറന്നാളിനും മറ്റ് വിശേഷങ്ങൾക്കും ഒക്കെ നിങ്ങൾ വസ്ത്രം വാങ്ങിച്ച് ധാരാളം കൊടുത്തിട്ടുണ്ടോ? ഈ വിശേഷാവസരങ്ങളിൽ കൊടുത്തത് കൂടാതെ ഇവൻ്റെ നിത്യ ആവശ്യത്തിന് വേണ്ടുന്ന വസ്ത്രവും ഭക്ഷണവും കുടിക്കാനുള്ള സാധനങ്ങളും കിടക്കാനുള്ള ബെഡും എല്ലാം നിങ്ങൾ കൊടുത്തതാണ്. അവൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ബീജമാണ്, അതിൽ നിന്ന് വൃക്ഷമായി വളർന്നതാണ് അവൻ. ശരിയാണ്, ശരിയാണ്. അവൻ ഉണ്ടതും ഉറങ്ങിയതും നിങ്ങളുടെ കയ്യിൽ നിന്നാണ്. അവൻ്റെ പേരിൽ സ്കൂളിൽ സഞ്ചയികയിലേക്ക് ഇടാനുള്ള പണം അവൻ അധ്വാനിച്ചു എന്നതല്ല, മറ്റു കുട്ടികളുടെ ഒപ്പം നിൽക്കാൻ നിങ്ങൾ കൊടുത്തുവിട്ടതാണ്. 18 കൊല്ലം നിശബ്ദമായി ആഹാര നീഹാരാദികളും വസ്ത്രാദികളും പഠിപ്പും ഒക്കെയായി നോക്കിയാൽ 18 കൊല്ലം കൊണ്ട് നിങ്ങൾ ചെലവഴിച്ചത് 10 ലക്ഷം രൂപയെങ്കിലും ഏതാണ്ട് കണക്ക്. ശരിയാണ്, ഒരു ഏറെക്കുറെ ശരിയാണ്, അതിൽ കൂടുകയുള്ളൂ. ഒരു മിനിമം ശരാശരി എടുത്താൽ ഒരു 10 ലക്ഷം രൂപ ഇവൻ ചെലവാക്കിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്നിനോട് അവൻ്റെ ശരീരമായി തീർന്ന നിങ്ങൾ കൊടുത്ത ആഹാരം, അവന് വിദ്യാഭ്യാസമായി തീർന്ന അവൻ്റെ അറിവ്, അവന് ആരോഗ്യമായി തീർന്ന ഔഷധാദികളും മറ്റ് കാര്യങ്ങളും, അവൻ്റെ ജീവനമായി തീർന്ന നിങ്ങൾ കൊടുത്തതെല്ലാം അവൻ്റെ ഈ 18 സംവത്സരത്തിലെ 20 സംവത്സരത്തിലെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും കൃതജ്ഞതാപൂർവം സ്മരിക്കുന്ന ഒരു നിമിഷമുണ്ടോയെന്ന് ആലോചിക്കും. പോരായ്മകളുടെയും അവകാശ ലംഘനങ്ങളുടെയും നിങ്ങൾ ചെയ്ത ഉപദ്രവങ്ങളുടെയും നിങ്ങൾ അവൻ്റെ മാർഗത്തിൽ തടസ്സം സൃഷ്ടിച്ചിട്ടുള്ളവയുടെയും ഒരു നീണ്ട കഥ മണിക്കൂറുകളോളം അവന് പറയാൻ, അല്ലെങ്കിൽ പേജുകൾ എഴുതി നിങ്ങൾക്ക് തരാൻ അവനുണ്ടാവും. മറിച്ച് അവൻ്റെ ഒരു അമ്മാവൻ, അവൻ്റെ ഒരു കൊച്ചച്ഛൻ, ചിറ്റപ്പൻ, അവൻ നിങ്ങൾ വഴി പരിചയപ്പെട്ട നിങ്ങളുടെ വീട്ടിൽ വന്നു പോകുന്ന മാന്യനായ ഒരു മനുഷ്യൻ, ഇയാൾ എപ്പോഴോ ഒരിക്കൽ ഒരു വിഷുവിന് കൈനീട്ടമായൊരു 25 പൈസ കൊടുത്തെങ്കിൽ, ഒരു പേന ഉണ്ടെന്ന് അവന് കൊടുത്തെങ്കിൽ, കളിക്കാനൊരു തത്തയെ വാങ്ങിച്ചു കൊടുത്തെങ്കിൽ, അതേക്കുറിച്ച് അഭിമാനത്തോടുകൂടി ദിവസങ്ങളോളം അവന് പറയാനുണ്ടാകുമെങ്കിൽ, നിങ്ങളും അവനും തമ്മിലുള്ള ബന്ധത്തിൽ വൈകല്യമുണ്ടാക്കാൻ ഈ തത്ത, ഈ 25 പൈസ പേന പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആദ്യം തിരിച്ചറിയണം. അതാ സ്വച്ഛന്ദ പ്രവാഹത്തിൽ 1000 മാനബിന്ദുക്കൾ ഉണ്ടാക്കി പ്രവാഹ നിത്യതയെ തടയുകയും നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് ആദ്യം തിരിച്ചറിയണം. വിദ്യാഭ്യാസത്തിൻ്റെ മൗലികത ഏതാണ്? ഒരാൾ ആധ്യാത്മികമായ ഒരു തരം തേടി ഒരു ആധ്യാത്മിക പുരുഷനെയോ ഒരു സിദ്ധ പുരുഷനെയോ കണ്ടാൽ ആ പ്രവാഹ നിത്യതയെ ഉറപ്പിച്ചു വെക്കാനായിരിക്കണം അയാൾ വാക്ക് പ്രയോഗിക്കുന്നത്. അല്ലാതെ അയാൾക്ക് കുറേ ആശയങ്ങളുണ്ട്, അത് മുഴുവൻ വാരി വിതറി ആ പ്രവാഹ നിത്യതയെ തടയാനും ആ പ്രവാഹത്തിലേക്ക് മാലിന്യങ്ങൾ ചെന്ന് പ്രവാഹം ദുഷിപ്പിക്കാനുമായിരിക്കരുത്. ഇന്ത്യയുടെ ഇന്നത്തെ നിലയിൽ മതങ്ങൾ
കുടുംബമെന്ന പ്രവാഹ നിത്യതയെ തകർക്കുന്നവ മാത്രമാണ്. രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, സാഹിത്യം, കല മുതലായവ മൗലികവും സ്വച്ഛന്ദവുമായ മാനവ പ്രവാഹത്തെ മലീമസമാക്കുന്നവ മാത്രമാണ്. ഇത് വളരെ പ്രശ്നമാണ്. ശരിയുണ്ടോ ഞാൻ പറഞ്ഞത്? അതോ അതിശയോക്തിയാണോ? അല്ല, അതിശയോക്തിയല്ല സ്വാമിജി. ഈ സ്വാമിജി ഉദ്ദേശിച്ചത് ഈ പ്രവാഹ നിത്യതയിൽ നിന്ന് അപ്പുറത്ത് കിടക്കുകയോ അല്ലെങ്കിൽ പ്രവാഹ നിത്യതയിൽ മറ്റൊരു പ്രവാഹമായി വരികയോ ചെയ്യത്തക്ക രീതിയിലുള്ള കൃതികളെ കുറിച്ചും. അതെ, അതിനെക്കുറിച്ചാണല്ലോ. അതെ, അത് പരമമായ സത്യമാണ് സ്വാമിജി. നമ്മൾ ഇന്ന് എഴുതി പിടിപ്പിക്കുന്നതും പറയുന്നതും കേൾക്കുന്നതുമെല്ലാം ഒരു സന്യാസിയെ ചെന്ന് നമസ്കരിച്ചാൽ, ഒരു സിദ്ധപുരുഷന്റെ കൂടെ ചെന്നാൽ, ഭാര്യാഭർത്തൃബന്ധത്തിൻ്റെ പ്രവാഹ നിത്യത ഉടഞ്ഞു പോകും വിധമാണ് ഉപദേശങ്ങളെങ്കിൽ അതൊരു ജന്മപാപത്തിലേക്കാണ് നയിക്കുന്നത്. ഒരു മലിന പ്രവാഹമാണ്. ഒരു തമാശയോ ഒരു ചിരിയോ ഒരു കളിയോ ആർജവമുള്ള ഒരു സംഭാഷണമോ ഒരു പ്രവാഹത്തെപ്പോലും അതിൻ്റെ സ്വച്ഛന്ദതയിൽ നിന്ന് വേർപെടുത്താതെ വേണമെന്ന് തീരുമാനിക്കുന്ന വിദ്യാഭ്യാസവും സംസ്കാരവും വളർച്ചയുമുള്ളവൻ മാത്രമേ സന്യസിക്കാവൂ. അതുള്ളവൻ മാത്രമേ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കാവൂ. അതുണ്ടായിക്കഴിഞ്ഞ് മാത്രമേ രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളിൽ അംഗമാകാവൂ. ആ ഒരു അച്ചടക്കം വരാത്തവൻ സാഹിത്യകാരനാവരുത്. പ്രൊഫസർ ആവരുത്. ശാസ്ത്രജ്ഞനാവരുത്. കലാകാരനാവരുത്. കലാകാരന്റെ മൗലിക ചോദന സാമാജിക പ്രവാഹത്തെ അന്യൂനമായി നയിക്കുന്നതും സാമാജിക പ്രവാഹത്തിലേക്ക് വരുന്ന മാലിന്യങ്ങളെ സംസ്കരിക്കാൻ കഴിവുള്ളതുമായിരിക്കും. തികച്ചും സ്വോദ്ദേശ്യം തന്നെയായിരിക്കണം. നിരുത്തരവാദപരമായിരിക്കരുത്. പ്രവാഹത്തിൻ്റെ ഒരു പ്രതിരോധശേഷി പോലെ പ്രവർത്തിക്കുന്നതായിരിക്കണം. നിരുത്തരവാദപരമായ എല്ലാ കാര്യങ്ങളും സമാജത്തിൻ്റെ നിരന്തര പ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നതും മലിനമാക്കുന്നതുമാണ്. അത് മലിനമായി കഴിഞ്ഞ് കുറ്റപ്പെടുത്തുക എന്നുള്ളതും ഇവർ തന്നെയാണ് ചെയ്യുന്നത്. തോണി ഇറക്കിയവർ തന്നെയാണ് തോണിയെക്കുറിച്ച് കുറ്റം പറയുന്നത്. അതായത് സൃഷ്ടിയുടെ വൈകല്യമാണ്, ദാറ്റ് ഇസ് എ മാനുഫാക്ചറിങ് ഡിഫെക്ട്. അതുകൊണ്ട് സ്വോദ്ദേശ്യപൂർണമായ ഒരു തലം ഇവിടെ അനിവാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും സൂക്ഷിക്കേണ്ടത് പ്രവാഹ നിത്യതയോട് നിരന്തരമായി ഇടപെടുന്ന സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നഭോമണ്ഡലങ്ങൾ മത ആചാര അനുഷ്ഠാന പദ്ധതികളും മണ്ഡലങ്ങളും അവ കൗശിക വിജ്ഞാനത്തിൻ്റെയും മനോവിജ്ഞാനത്തിൻ്റെയും നരവംശാസ്ത്രത്തിൻ്റെയും ജീവശാസ്ത്രത്തിൻ്റെയും രസതന്ത്രത്തിൻ്റെയും അന്തർദൃഷ്ടികളെ കണ്ടവരാൽ നിയന്ത്രിതമാവണം. അല്ലാതെ ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകളാൽ അലങ്കൃതമായാൽ പോരാ. സമഗ്രമായി ഒരറിവുള്ളവനായിരിക്കണം നാളെയുടെ ഭിഷഗ്വരൻ. അല്ലാതെ എവിടെയെങ്കിലും ഒരു പരീക്ഷ കാശ് കൊടുത്ത് പാസ്സായിട്ട് ഇറങ്ങിയവനാകരുത്. അവൻ കൊടുക്കുന്ന ഭയം, അവൻ കൊടുക്കുന്ന സംഭ്രമം, വീട്ടിലൊരാൾക്ക് പനിച്ചാൽ ആ പനിക്ക് മരുന്ന് കൊടുക്കുന്നോ കൊടുക്കുന്നില്ലയോ, പനിച്ചവൻ മരിച്ചുപോയോ ജീവിച്ചിരിക്കുന്നോ എന്നതിനേക്കാൾ പ്രധാനമാണ് ആ കുടുംബത്തിൻ്റെ പ്രവാഹ നിത്യത തകർക്കാതിരിക്കുക എന്നുള്ളത്. രോഗി മരിച്ചു പോയാലും പ്രവാഹ നിത്യതയിൽ അത് അലിഞ്ഞു ചേരുന്നുവെങ്കിൽ ആ മരണവും ഒരു സുഖമാണ്. രോഗി ജീവിച്ചിരിക്കുന്നു, അത് ആ പ്രവാഹ നിത്യതയ്ക്ക് ഗുണകരമാണെങ്കിൽ ആ ജീവിതം ഒരു സുഖകരമാണ്.
ജീവച്ഛവം പോലെ ജീവിച്ചിരിക്കുകയും പ്രവാഹനിത്യതയെ മുഴുവൻ തകർത്തെറിയുകയും ചെയ്യുന്നുവെങ്കിൽ അത് ഉളവാക്കുന്ന ഒരു ഭീകരതയുണ്ട്. അത് സംഭാവന ചെയ്യുന്നത് വൈദ്യശാസ്ത്രമാണ്. അനുനയപൂർവമായൊരു സംഭാഷണത്തിലൂടെയും സ്നേഹോഷ്മളമായൊരു പ്രവാഹത്തിലൂടെയും പാരസ്പര്യപൂർവകമായി അധ്വാനിക്കുമ്പോൾ ഞാൻ അധ്വാനിക്കുകയാണെന്നുള്ളത് അറിയാതെ പോവും. അധ്വാനത്തിന്റെ ആനന്ദത്തിൽ അവിടെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു മരുന്നരയ്ക്കുമ്പോൾ ഞാൻ മരുന്നരയ്ക്കുകയാണെന്ന് ഭർത്താവ് അറിയില്ല. ഭർത്താവിന് വേണ്ടി ഒരു മരുന്ന് പറിക്കാൻ പോകുമ്പോൾ ഞാനത് പറിക്കാൻ പോവുകയാണെന്ന് അറിയില്ല. ഉടനെ മൊബൈലെടുത്ത് ഞാനിവിടെ മരുന്നരച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് ഭാര്യ ഭർത്താവിനോട് ഭർത്താവിന് വേണ്ടി മരുന്നരയ്ക്കുകയാണെന്ന് കൊച്ചമ്മമാരോട് വിളിച്ചു പറയില്ല. വേലക്കാരി മരുന്നരയ്ക്കുമ്പോൾ ഭാര്യ വിളിച്ചു പറയും, ഞാൻ ഇപ്പം മരുന്നരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പബ്ലിസിറ്റിക്ക് ശ്രമിക്കില്ല, അതൊരു ഉത്സവമാവില്ല, അതിന് ബോർഡുകൾ വേണ്ടി വരില്ല. പ്രവാഹനിത്യത ഒരു അനുസ്യൂതയാണ്. പ്രവഹിക്കുന്നുവെന്ന് പോലും അറിയാതെ കടന്നു പോകുന്നതാണ് നിശബ്ദം. അതിലേക്ക് വന്നു വീഴാവുന്ന എല്ലാ മാലിന്യങ്ങളെയും തടയണം. അവിടെ കണ്ണ് സുസൂക്ഷ്മം ശ്രദ്ധിച്ചിരിക്കേണ്ടത് സാഹിത്യകാരൻ്റെയാണ്, കലാകാരൻ്റെയാണ്. അവനാണ് പ്രവാഹനിത്യതയുടെ സൂക്ഷിപ്പുകാർ. രാജാവ് ഭരണാധികാരി രാഷ്ട്രപ്രവാഹത്തിൻ്റെ അനുസ്യൂതയെ നോക്കിയിരിക്കുന്നവനായിരിക്കണം. അനേക കൈവരികൾ വന്ന ഒരു നദിയാകുന്നത്, ആ കൈവരികളിലൂടെ അനേക മതങ്ങൾ വരുന്നുണ്ട്, അനേക ഇതിഹാസങ്ങൾ വരുന്നുണ്ട്, അനേക തരം തൊഴിലുകൾ വരുന്നുണ്ട്. ആ പ്രവാഹത്തിന് തോട്ടി വേണം. കക്കൂസ് വൃത്തിയാക്കുന്നവൻ, അത് നിർമാർജനം ചെയ്യാനാണ് സെപ്റ്റിക് ടാങ്ക് ഉണ്ടാക്കിയത്. മനസ്സിലായോ? പഴയ കാലത്ത് ആരെങ്കിലും ഒരാൾ അടിയിലൊരു പാത്രം വെക്കും, അതിൻ്റെ മുകളിലെ ക്ലോസറ്റ് കണ്ടിട്ടുണ്ടോ? ഇല്ല. ആ പഴയ വീടുകളിലൊക്കെ ഈ വീടിൻ്റെ പുറകിൽ കൊട്ടാരങ്ങളിലും വീടുകളിലും വലിയ വഴിയമ്പലങ്ങളിലുമൊക്കെ പുറകിലൊരു ചെറിയ താന്നൊരു റോഡ് പോലുണ്ട്, കണ്ടിട്ടില്ല? ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ ചെന്നാൽ കാണാം. അത് പ്രത്യേക വീഥിയാണ്, അതിലെ എല്ലാവരും സഞ്ചരിക്കില്ല. അതിലെ സഞ്ചരിക്കുന്ന തോട്ടികൾ മാത്രമാണ്, അവർക്ക് സഞ്ചരിക്കാനുള്ള വഴിയാണ്. കാരണം മുഴുവൻ പേരുടെയും മലം ചുമക്കുന്നത് അതിലെയാണ്. അപ്പോൾ ഈ മലവുമായി ബന്ധപ്പെടുമ്പോൾ ഒരുപാട് വൈറസുകളും അമീബകളും ബാക്ടീരിയകളുമായി ഇവർ ബന്ധപ്പെടണം. അപ്പോൾ ഇവരുടെ ത്വക്കിലൊക്കെ അതുണ്ടെങ്കിൽ ഇവർക്കൊരിക്കലും രോഗം വരില്ല, ഇവരതിന് ഇമ്മ്യൂണാവും, പ്രതിരോധശേഷി കൂടും. ഇവരുമായി എപ്പോഴെങ്കിലും നിങ്ങൾ ബന്ധപ്പെട്ടാൽ പ്രതിരോധ ശക്തി ഇല്ലായ്മയുള്ളവർക്ക് രോഗമായി മാറും. അപ്പൊ ഇവരെ ജനങ്ങളോട് ബന്ധപ്പെടുത്താൻ ഒരുങ്ങിപ്പോയാൽ, ഒരുമിച്ച് ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ചു, ഒന്നിച്ച് കിടന്നുറങ്ങി, ഇതൊക്കെ ആധുനികതയ്ക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ അവനൊരിക്കലും വരാത്ത ഹെപ്പറ്റൈറ്റിസ് സി ഈ കൂടെ കിടക്കുന്നവന് വരും, ഹെപ്പറ്റൈറ്റിസ് ബി വരും. സ്വാമിജി പറഞ്ഞു വരുന്നത് ഈ പ്രവാഹനിത്യതയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഐറ്റം അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവം ഉണ്ടല്ലോ. അന്ന് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമുള്ള വഴി പരസ്പരം അറിഞ്ഞ് അകന്നു നിൽക്കുക എന്നുള്ളതാണ്. ആ അകലത്തിൽ രണ്ടു കൂട്ടരും സംതൃപ്തമാകുന്നുവെങ്കിൽ അത് ഉത്തമമാണ്. എൻ്റെ തൊഴിൽ മേഖല നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്ന് അന്യമാണ്, എൻ്റെ ജീവിതക്രമം നിങ്ങളുടെ ജീവിതക്രമത്തിൽ നിന്ന് അന്യമാണ്.
നിങ്ങളുടെ ദഹനശേഷി എനിക്കില്ല, നിങ്ങളുടെ വ്യായാമം എനിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ കഴിക്കുന്ന ആഹാരം ഞാൻ കഴിച്ചുകൂടാ. ആഹാരത്തിൽ ഭേദം അനിവാര്യമാണ്. നിങ്ങളുടെ ഉമിനീരിൽ, നിങ്ങളുടെ തൊക്കിൽ, നിങ്ങളുടെ ഉടുപ്പിൽ, വേർപ്പിനകത്ത് ഇരിക്കുന്ന അണുകങ്ങൾ, നിങ്ങളെക്കൊണ്ട് ജീവിക്കുന്നവയും നിങ്ങളാൽ സംതൃപ്തവും നിങ്ങളുടെ പ്രവാഹ നിത്യതയ്ക്കുതകുന്നതും സുപ്തവും നിങ്ങൾക്കൊരിക്കലും ശത്രുവാകാത്തതുമാണ്. അത്രയും പ്രവൃത്തി എടുക്കാത്ത മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്ന എനിക്ക് ഞാൻ പറമ്പ് കളച്ചിട്ടല്ല ജീവിക്കുന്നത്. ഞാൻ വല്ലവൻ്റെയും വേർപ്പ് തിന്നാ ജീവിക്കുന്നത്. ഞാൻ അനങ്ങാതിരുന്നാ ജീവിക്കുന്നത്. എൻ്റെ തലച്ചോറ് എപ്പോഴും ആരെ പറ്റിച്ചാലും ഇനി നാളത്തെ കാര്യവും കൂടെ അടക്കുക എന്നോർത്താണ് ജീവിക്കുന്നത്. ആ ഞാൻ ശക്തിയും ശേഷിയുമുള്ള നിങ്ങളുടെ ഉടുപ്പ് വാങ്ങിച്ചിടുമ്പോൾ, നിങ്ങൾ കഴിച്ച പാത്രത്തിലൊരാഹാരം കഴിക്കുമ്പോൾ, നിങ്ങളിൽ ഉപദ്രവകരമാകാത്തത് പാപിയായ എന്നിൽ ഉപദ്രവകരമാവും.